ഹായ് ഫ്രണ്ട്സ്, Renjusmediatechന്റെ പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാടമുട്ട റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റോസ്റ്റ് ഉണ്ടാക്കാനായി 10 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ കാടമുട്ട ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് സഞ്ജയ് ചേട്ടനാണ്. സഞ്ജയ് ചേട്ടൻ്റെ വീട് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ ഉരുപ്പുംകുണ്ട് എന്ന പ്രദേശത്താണ്. കാടമുട്ട ആവശ്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ പോകാം. ആദ്യമായി മുട്ടകൾ പുഴുങ്ങിയെടുക്കാം. അതിനായി ഒരു കുഴിഞ്ഞ പാത്രത്തിൽ മുട്ടകൾ വയ്ക്കുക. അതിനുശേഷം മുട്ടകൾക്ക് മുകളിൽ വരെ വെള്ളം ഒഴിക്കുക. ഇനി മുട്ടകൾ പുഴുങ്ങിയെടുക്കാനായി സ്റ്റൗ ഓണാക്കിയ ശേഷം വെള്ളം തിളപ്പിച്ച് മുട്ട പുഴുങ്ങിയെടുക്കാം. മുട്ട പുഴുങ്ങുന്ന സമയം കൊണ്ട് ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് തയ്യാറാക്കാം. ഗ്രേവിക്ക് ആവശ്യമായ സവോള നമുക്ക് നല്ലപോലെ അരിഞ്ഞെടുക്കാം. 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. കൂടുതൽ ഗ്രേവി ആവശ്യമുള്ളവർക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതൽ എടുക്കാം. അടുത്തതായി നമുക്ക് ആവശ്യം ഒരു കഷ്ണം ഇഞ്ചിയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചി ഒരു സുഗന്ധദ്രവ്യമാണ്. ഉദരരോഗങ്ങൾ, ഛർദി എന്നിവയെ ശമിപ്പിക്കും. ദഹനക്കേടിന് ഉത്തമമായ ഒരു മരുന്നാണ് ഇഞ്ചി. കുനുകുനിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി അടുത്തത് പച്ചമുളകാണ്. നീളത്തിൽ കീറിയെടുക്കാം. 2 പച്ചമുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അടുത്തതായി വേണ്ടത് കറിവേപ്പിലയാണ്. 2 തണ്ട് കറിവേപ്പിലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നടുവേ ഒന്ന് മുറിച്ചിടാം. അടുത്തതായി വെളുത്തുള്ളിയാണ് ആവശ്യം. 6 ഇതൾ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ ശേഷം നടുവേ കീറിയെടുക്കാം. എല്ലാം കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ സ്ഥിതി എന്താണെന്ന് നോക്കാം. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മുട്ട പുഴുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മുട്ട കുറച്ചു നേരം തണുക്കാനായി വെക്കാം. ഈ സമയം നമുക്ക് റോസ്റ്റിന് ആവശ്യമായുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിനായി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ഒരു പാൻ വയ്ക്കാം. പാൻ ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. സവോള നന്നായി വഴറ്റിയെടുക്കാം. ഇതൊക്കെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. സവോളയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. നല്ലതുപോലെ വഴന്നു വരാനുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായി സവോള വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. അടുത്തതായി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. അടുത്തതായി മുട്ട റെഡിയാക്കാം. മുട്ടയുടെ തോടൊക്കെ പൊളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ ഉള്ളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവിയൊക്കെ പിടിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കാം. ഇതുപോലെ എല്ലാ മുട്ടയും നമുക്ക് കീറിയെടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചെറു ചൂടോടുകൂടിയിരിക്കുന്ന ഈ ഗ്രേവിയിലേക്ക് കാടമുട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. മുട്ടയും ഗ്രേവിയും നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തീ അല്പം കൂട്ടിയ ശേഷം മസാലയൊക്കെ മുട്ടയിൽ നന്നായി പിടിക്കാനായി ഒരു 2 മിനിറ്റ് കൂടി വയ്ക്കാം. കാടമുട്ട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. റോസ്റ്റ് അലങ്കരിക്കുവാനായിട്ട് 2 തണ്ട് കറിവേപ്പിലയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കണ്ടല്ലോ വിഭവങ്ങളൊക്കെ എങ്ങനെ തയ്യാറാക്കുന്നതിനൊക്കെയുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ 2 തണ്ടാണ് നമ്മൾ വെച്ചിരുന്നത്. വേറെ കൂടുതലായിട്ട് ഡെക്കറേഷൻ്റെ ആവശ്യമില്ല. ഡെക്കറേഷൻ കൂടുതലായിട്ട് ആവശ്യമുള്ളവർക്ക് തക്കാളി മുറിച്ച് വെക്കുകയോ സവോള വട്ടത്തിൽ അരിഞ്ഞു വെക്കുകയോ നാരങ്ങ കീറി വെക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഇന്ന് കാടമുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന്
കാണിച്ചു തന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു. ബൈ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അമർത്തുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.